നല്ല വെള്ളമൊക്കെ ഉള്ള പാർക്കാണ് ഇവിടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണ്. ഇവിടെ പടിയിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്ന കണ്ടില്ലേ, എന്ത് രസമാണല്ലേ. ഈ വാട്ടർഫോൾ അടുത്ത് നിന്ന് കാണുന്നതിനേക്കാളും ദൂരെ നിന്ന് കാണുമ്പോഴാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരിക. നല്ല വാട്ടർഫോൾ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമുക്ക് ഇതിന്റെ കുറച്ച് മുകളിൽ പോയിട്ട് അവിടെ നല്ല വ്യൂ കൂടെ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കുറച്ചുകൂടെ മുകളിൽ വന്നു. ഇവിടെയുള്ള വ്യൂ സൂപ്പറാണ്. അങ്ങനെ കാഴ്ചയുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ആളുകളുണ്ട്. ഇവിടെ നല്ല ശബ്ദത്തിലാണ് കേട്ടോ ഇങ്ങനെ വാട്ടർഫോൾ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടുന്ന് മുകളിലോട്ട് നോക്കി ഒരുപാട് പാർക്കുകളാണ്, പല ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ട്രീസും ഉണ്ട്. ഫ്ലവർ ആണ്, ഫ്ലവർ ട്രീസ് ആണുള്ളത്. അപ്പോൾ താഴെയൊക്കെ നല്ല ഈ ഗ്രാസ് ഒക്കെ നല്ല ഡിസൈൻ ചെയ്ത് ഒട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഇത് കണക്കത്തെ ഒരു പടിയുണ്ട് കേട്ടോ. മുകളിലോട്ട് കയറിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്, നല്ല പ്ലേസ് ആണ്. അപ്പോൾ ഇത് എല്ലാ കളേഴ്സും മിക്സാണ് ഇവിടെ. കണ്ടോ, നിങ്ങൾ നോക്കൂ, ഇവിടെ ഫ്രണ്ടിലൊരു പടിയുണ്ട്. ഈ പടി വഴിയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. അപ്പോൾ അത് നല്ല ഇവിടെ ഒരു ഫോറസ്റ്റ് പ്ലേസ് ആണ്. കാണി പ്ലേസ് എല്ലാവരും കൊടുക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. ഈ ഫ്ലവേഴ്സ് ആണ് എൻ്റെ ഭംഗിയാണ്. നമുക്ക് താഴോട്ട് പോകാൻ, താഴോട്ട് പോയിട്ട് അവിടുത്തെ വ്യൂ നോക്കാം. ഇവിടെ എന്ത് രസമല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നജ്റാനിൽ വന്നാൽ ആരും മറക്കരുത്, ഇവിടെ തന്നെ വരണം. ഇവിടെ വന്നേ പറ്റൂ, നിർബന്ധമായിട്ട് വരണം കേട്ടോ. അത്രയ്ക്ക് നല്ല രസമുള്ള സ്ഥലമാണ്. ഈ വാട്ടർഫോളിന്റെ ഭംഗി എന്നീ ലൈറ്റ്സ് ആണ് കേട്ടോ, അത്രയ്ക്ക് സൂപ്പർ ലൈറ്റ്സ് ആണ്. ഇവിടെ ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ വരാൻ പറ്റുന്ന നല്ല സൂപ്പർ ഫണ്ടാസ്റ്റിക് പ്ലേസ് ആണ് ഇവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നജ്റാൻ ഫുള്ളായിട്ട് കാണാൻ പറ്റും. സൂപ്പറാണ് കേട്ടോ. ലെവൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനെ എല്ലാം ചെയ്യാം കേട്ടോ, ട്രീസായിട്ട് ഒരുമിച്ചിട്ട്. അപ്പം ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടുത്തെ ഗാർഡൻ സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫ്ലവേഴ്സൊക്കെ ഇഷ്ടംപോലുണ്ട്. എന്ന് നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ വ്യൂ കൂടെ ഒന്ന് നോക്കാം. ഇവിടുത്തെ വാട്ടർഫോളിൻ്റെ ശബ്ദം കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഇത് കേട്ടിട്ട് ആരും വരാതിരിക്കരുത്, എല്ലാവരും വരണം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഈ വാട്ടർഫോളിൻ്റെ അടുത്തേക്കുമ്പോൾ ഒരു വെള്ളം ഇങ്ങനെ വീഴുന്നതിൻ്റെ ഒരു കുളിർമ നമുക്ക് ഫീൽ ചെയ്യും. നല്ല രസമാണ് കേട്ടോ. ഈ പാർക്കിൽ ലൈറ്റ്സ് അല്ലെങ്കിൽ ഒരു രസമില്ല കേട്ടോ. ഇവിടെ പല കളർഫുൾ ലൈറ്റ്സ് ആണുള്ളത്. ബ്ലൂ, ഗ്രീൻ, റെഡ്, ഓറഞ്ച്, വയലറ്റ്, അങ്ങനെ പല പല കളേഴ്സിലാണ് ഇവിടെ ഉള്ളത്. ലൈറ്റ്സിൻ്റെ കളേഴ്സ് മിന്നി മാറി വരുമ്പോൾ ഇവിടുത്തെ എഴുത്ത് നല്ല രസമാണ് കേട്ടോ കാണാൻ, സൂപ്പറാണ്. ഇവിടുത്തെ ഗ്രാസുകളൊക്കെ ട്രിം ചെയ്ത് ഷേപ്പ് ചെയ്തൊരു മാറ്റ് ഇട്ട രീതിയിലാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.